ഇവിടെ നമ്മൾ ലൈബ്രറിക്കുള്ള സോഫ്റ്റ്വെയറിന്റെ പട്ടിക നിർമ്മാണം കഴിഞ്ഞു. ഇനി ഈ പട്ടികയിലേക്ക് എങ്ങനെയാണ് വിവരങ്ങൾ ചേർക്കുക, ഓരോ പുസ്തകത്തെക്കുറിച്ചുള്ള വിവരവും ഈ പട്ടികയിലേക്ക് എങ്ങനെയാണ് ഉൾപ്പെടുത്തുക, ഇതിനുവേണ്ടി ഹോം ഫോൾഡറിലെ സ്റ്റുഡൻസ് വർക്ക് ടെന്നിൽ DBMS എന്ന ഫോൾഡറിൽ ലൈബ്രറി എന്ന ഒരു ഡാറ്റാബേസ് ഫയൽ നമ്മൾ സേവ് ചെയ്തിരുന്നു. അത് ഡബിൾ ക്ലിക്ക് ചെയ്ത് തുറക്കുന്നു. ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഈ ഡാറ്റാബേസ് എന്ന ഭാഗത്ത് ടേബിൾ എന്നതിൽ ക്ലിക്ക് ചെയ്താൽ നമ്മൾ നേരത്തെ സേവ് ചെയ്ത ടേബിൾ അണ്ടർസ്കോർ ബുക്ക് അണ്ടർസ്കോർ ഡീറ്റെയിൽസ് എന്ന പട്ടിക കാണാം. ഈ പട്ടികയിൽ ഡബിൾ ക്ലിക്ക് ചെയ്തു കഴിഞ്ഞാൽ ഈ പട്ടിക തുറന്നു വരും. ഇവിടെ നേരിട്ട് വേണമെങ്കിൽ നമുക്ക് ബുക്കിൻ്റെ നമ്പറും പേരും ഓതറ പേര് ബുക്ക് പ്രൈസ് തുടങ്ങിയവ നൽകിക്കൊണ്ട് ഈ പട്ടികയിലേക്ക് വിവരങ്ങൾ നൽകാം. അതല്ലെങ്കിൽ ഈ പാനലിലുള്ള ഫോം ഓപ്ഷൻ സെലക്ട് ചെയ്ത് യൂസ് വിസാർഡ് ടു ക്രിയേറ്റ് ഫോം, യൂസ് വിസാർഡ് ടു ക്രിയേറ്റ് ഫോം ക്ലിക്ക് ചെയ്താൽ തുറന്നു വരുന്ന ജാലകത്തിൽ 8 പ്രവർത്തനങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ഫോം പ്രത്യക്ഷമാകും. ആ ഫോമിനകത്ത് കൂടെ നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ബുക്കിൻ്റെ ഡീറ്റെയിൽസിൻ്റെ പട്ടികയിലേക്ക് നമുക്ക് വിവരങ്ങൾ ചേർക്കാൻ കഴിയും. ഇവിടെ സെലക്ട് ദ ഫീൽഡ്സ് ഓഫ് യുവർ ഫോം, നിങ്ങൾ തയ്യാറാക്കാൻ പോകുന്ന ഫോമിൽ എന്തെല്ലാം ഫീൽഡുകളാണ് നിങ്ങൾക്ക് ആവശ്യം. ഇവിടെ ഈ കോംബോ ബോക്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ടേബിൾ മാത്രമേ ഉള്ളൂ, ടേബിൾ അണ്ടർസ്കോർ ബുക്ക് അണ്ടർസ്കോർ ഡീറ്റെയിൽസ്. നമ്മൾ തയ്യാറാക്കിയ ഈ ടേബിളിലുള്ള ഫീൽഡുകളാണ് അവൈലബിൾ ഫീൽഡ്സ് എന്ന ഈ ഭാഗത്ത് നൽകിയിട്ടുള്ള ഫീൽഡുകളെല്ലാം നമ്മൾ ടേബിൾ അണ്ടർസ്കോർ ബുക്ക് അണ്ടർസ്കോർ ഡീറ്റെയിൽസ് എന്ന പട്ടികയിൽ തയ്യാറാക്കിയ ഫീൽഡുകളാണ്. ഈ ഫീൽഡുകളിലേക്കെല്ലാം നമുക്ക് ആ ഡാറ്റകൾ എൻ്റർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ ബുക്ക് നമ്പർ എന്ന ഫീൽഡിലേക്ക് നമുക്ക് ഡാറ്റ എൻ്റർ ചെയ്യണം. ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ, ഈ ആരോ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ അത് ഈ ഫീൽഡ്സ് ഇൻ ദ ഫോം എന്ന ഭാഗത്തേക്ക് മാറും. ഇങ്ങനെ ഓരോന്നോരോന്നായി മാറ്റാം. അതല്ലെങ്കിൽ ഈ ഫീൽഡുകളിലേക്കെല്ലാം നമുക്ക് ഡാറ്റ എൻ്റർ ചെയ്യേണ്ടതുള്ളത് കൊണ്ട് ഒരുമിച്ച് ഇതിനെ ഈ ഭാഗത്തേക്ക് നമുക്ക് ഇത്തരത്തിൽ മാറ്റാവുന്നതാണ്. ഇനി നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് സെറ്റപ്പ് എ സബ് ഫോം എന്ന ഓപ്ഷനിലേക്കാണ് വരുന്നത്. ഇവിടെ സബ് ഫോമുകളൊന്നും സെറ്റപ്പ് ചെയ്യാനുള്ളാത്തതുകൊണ്ട് നമുക്കിവിടെ നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യാം. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അറേഞ്ച് ദ കൺട്രോൾസ് ഓൺ യുവർ ഫോം, നമ്മുടെ ഈ ഫോമുകളെ എങ്ങനെയാണ് നമ്മുടെ ഭാഗത്ത് ക്രമീകരിക്കേണ്ടത്. ഇവിടെ ഇപ്പോൾ ഒരു പ്രിവ്യൂ ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് നമുക്ക് കാണാം. ഇത്തരത്തിലാണ് ഇപ്പോൾ നമ്മുടെ ഫീൽഡുള്ളത്. നമുക്കിതിൽ ഏതെങ്കിലും ഒരു അറേഞ്ച്മെൻറ്റ് സെലക്ട് ചെയ്യാം. ഈ അറേഞ്ച്മെൻറ്റ് ഇതിങ്ങനെ വരുന്നു, മറ്റൊന്ന് സെലക്ട് ചെയ്യാൽ ഈ തരത്തിൽ വരും. നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു അറേഞ്ച്മെൻറ്റ് ഇവിടെ സെലക്ട് ചെയ്യാം. ഞാൻ ഈ ഫസ്റ്റ് അറേഞ്ച്മെൻറ്റ് സെലക്ട് ചെയ്യുന്നു. നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് സെറ്റ് ഡാറ്റ എൻട്രി എന്നതാണ്. ഇവിടെയും നിങ്ങൾക്ക് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യാം. അപ്ലൈ ദ സ്റ്റൈൽ ഓഫ് യുവർ ഫോം, നിങ്ങളുടെ ഈ ഫോമിന് ഒരു പ്രത്യേക സ്റ്റൈൽ നമുക്കിവിടെ നൽകാം. ഇവിടെ ഈ അപ്ലൈ സ്റ്റൈൽസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വിവിധ തരത്തിലുള്ള സ്റ്റൈലുകൾ നമുക്കിവിടെ കാണാം. അതിൽ നിന്ന് നിങ്ങൾക്കൊരു സ്റ്റൈൽ സെലക്ട് ചെയ്യാം. സ്റ്റൈൽ സെലക്ട് ചെയ്ത് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് സെറ്റ് നെയിം, സെറ്റ് ദ നെയിം ഓഫ് ദ ഫോം, ഈ ഫോമിൻ്റെ പേര് കൊടുക്കാനാണ് ആവശ്യപ്പെടുന്നത്. ഇവിടെ ടേബിൾ അണ്ടർസ്കോർ ബുക്ക് അണ്ടർസ്കോർ ഡീറ്റെയിൽസ് എന്നതിൽ ഈ ടേബിൾ മാറ്റി നമുക്കിവിടെ ഫോം എന്ന് നൽകാം. ഫോം അണ്ടർസ്കോർ ബുക്ക് അണ്ടർസ്കോർ ഡീറ്റെയിൽസ് അഥവാ ബുക്കിൻ്റെ ഡീറ്റെയിൽസ് കമ്പ്യൂട്ടറിൽ എൻ്റർ ചെയ്യാനുള്ള ഫോം എന്ന രൂപത്തിൽ നമുക്കിതിൻ്റെ പേര് സെറ്റ് ചെയ്ത് ഫിനിഷ് ക്ലിക്ക് ചെയ്യാം. ഫിനിഷ് ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി ഫോം പ്രത്യക്ഷമാകും. ഈ ഫോമിൽ നിങ്ങൾക്ക് ടേബിളിലേക്കുള്ള ബുക്കിൻ്റെ ഡീറ്റെയിൽസിൻ്റെ ടേബിളിലേക്കുള്ള വിവരങ്ങൾ ഇവിടെ ടൈപ്പ് ചെയ്യാൻ കഴിയും. ഇനി ഡാറ്റ എൻട്രി നടത്തുന്നതിന് വേണ്ടി ഈ ഫീൽഡിൽ മൗസ് ക്ലിക്ക് ചെയ്യുക. ഒന്നാമത്തെ ബുക്കിൻ്റെ നമ്പർ, അതുപോലെ ബുക്കിൻ്റെ പേര്, ഇവയെല്ലാം നിങ്ങൾ ലൈബ്രറിയിൽ നിന്നും സംഘടിപ്പിക്കണം. ഒന്നാമത്തെ ബുക്കിൻ്റെ നമ്പർ 134 ആണ്. സ്കൂൾ ലൈബ്രറി രജിസ്റ്ററിൽ ഈ ബുക്കുകൾക്കെല്ലാം നമ്പർ നൽകിയിട്ടുണ്ടാകും. ആ നമ്പറുകൾ തന്നെ നമുക്കിവിടെ തുടരാം, അതല്ലെങ്കിൽ പുതിയ നമ്പറുകൾ കമ്പ്യൂട്ടറിന് വേണ്ടി പ്രത്യേകം നൽകുകയും ആവാം. തൽക്കാലം ഇവിടെ 134 എന്ന നമ്പറാണ്. ബുക്കിൻ്റെ പേര് 4 കെട്ട്. ടാബ് അമർത്തിയാൽ അടുത്ത
ഫീൽഡിലേക്ക് കഴ്സർ പോകുന്നത് കാണാം. ഓദർ എം ടി വാസുദേവൻ നായർ. ടാബ് അമർത്തിയാൽ ബുക്കിൻ്റെ പ്രൈസ് വില 150 രൂപയാണ്. ടാബ് അമർത്തുമ്പോൾ ഡേറ്റ് ഓഫ് പർച്ചേസ് 25/1/1999 25/1/1999. ഇനി ഇവിടെ ടാബ് അമർത്തിയാൽ പുതിയ ഒരു ഫീൽഡിലേക്കാണ് പോയത്. നമുക്ക് നേരത്തെ ഇതിൻ്റെ ചിത്രം ഇവിടെ കവർ ഇമേജ് എന്ന ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അവിടെ എങ്ങനെയാണ് കവർ ഇമേജ് നൽകുക? ഇവിടെ താഴെയുള്ള ഫസ്റ്റ് റെക്കോർഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ വീണ്ടും ഈ ഒന്നാമത്തെ റെക്കോർഡിലേക്ക് തന്നെ വരും. കവർ ഇമേജ് എന്ന ഈ ഭാഗത്ത് ഇതിൻ്റെ ഒരു ചിത്രം കൂടി ഉൾപ്പെടുത്തണം. ഈ നാലുകെട്ട് എന്ന എം ടി വാസുദേവൻ നായരുടെ കഥയുടെ കവർ പേജിൻ്റെ ചിത്രം നമുക്കിവിടെ ഉൾപ്പെടുത്താൻ കവർ ഇമേജ് എന്ന് എഴുതിയ നേരെയുള്ള ഈ ബോക്സിൽ മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്താൽ ഇൻസേർട്ട് ഇമേജ് ഫ്രം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ചിത്രങ്ങൾ സൂക്ഷിച്ചിട്ടുള്ള ഫോൾഡറിൽ നിന്നും റിസോഴ്സസ് ഫോൾഡറിലെ നാലുകെട്ട് എന്ന ഈ ചിത്രം സെലക്ട് ചെയ്താൽ ആ നാലുകെട്ടിൻ്റെ ചിത്രം ഇവിടെ പ്രത്യക്ഷമാകും. ഇനി ടാബ് അമർത്തുന്ന സമയത്ത് പുതിയ ഒരു ഡാറ്റ എൻട്രി ചെയ്യാം. രണ്ടാമത്തെ പുസ്തകത്തിൻ്റെ നമ്പർ 235, പുസ്തകത്തിൻ്റെ പേര് രമണൻ, ഓദർ ചങ്ങമ്പുഴ, ബുക്കിൻ്റെ വില 160, ഡേറ്റ് ഓഫ് പർച്ചേസ് 10/5/2000. ഇത്തരത്തിൽ പുസ്തകങ്ങളുടെ മുഴുവൻ ലൈബ്രറിയിലുള്ള പുസ്തകങ്ങളുടെ മുഴുവൻ വിവരങ്ങളും നൽകാം. ഇവിടെ കവർ ഇമേജ് നിങ്ങൾക്ക് ഒരു മൊബൈൽ ഫോൺ ഉപയോഗിച്ച് അതിൻ്റെ ചിത്രമെടുത്ത് കമ്പ്യൂട്ടറിലേക്ക് പകർത്താം. അതല്ലെങ്കിൽ തൽക്കാലം കവർ ഇമേജ് നൽകാതെയും നിങ്ങൾക്ക് ഈ ഫോം ഫില്ല് ചെയ്യാൻ കഴിയും. കവർ ഇമേജിന് റൈറ്റ് ക്ലിക്കിന് പകരം ഇവിടെ ഡബിൾ ക്ലിക്ക് ചെയ്തും നമുക്കിതുപോലെ തുറക്കാൻ കഴിയും. ഇവിടെ രമണൻ എന്നതിൻ്റെ ചിത്രം ഇവിടെ നൽകിയിട്ടുണ്ട്. ഓപ്പൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ചിത്രവും ഇവിടെ വരും. വീണ്ടും ടാബ് അമർത്തുമ്പോൾ അടുത്ത ഡാറ്റ നമുക്ക് ഇവിടെ നൽകാൻ കഴിയും. അടുത്ത ഒരു ബുക്ക് 352, ടാബ് അമർത്തുന്നു. ബുക്കിൻ്റെ പേര് ഇന്ദുലേഖ എന്നാണ്. ഇന്ദുലേഖ, ഒ ചന്തുമേനോൻ ഓദർ. ഒ ചന്തുമേനോൻ 170 രൂപയുടെ പുസ്തകം. 25/11/2001 25/11/2001 അതിൻ്റെ കവർ ഇമേജ് ഇതുപോലെ ഡബിൾ ക്ലിക്ക് ചെയ്ത് ഇന്ദുലേഖ എന്ന ഈ ചിത്രം സെലക്ട് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ചിത്രവും നമുക്കിതുപോലെ ഇവിടെ ആഡ് ചെയ്യാം. ടാബ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഡാറ്റ. ഈ തരത്തിൽ നിങ്ങളുടെ ലൈബ്രറിയിലുള്ള മുഴുവൻ പുസ്തകങ്ങളുടെയും വിവരങ്ങൾ കമ്പ്യൂട്ടറിലേക്ക് ശേഖരിക്കുക.